ഒരു 45 ഉറുപ്പിൻ്റെ മുകളിൽ. ഇപ്പോൾ അവർ ആൾക്കാരെ ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഞാൻ 30 രൂപയ്ക്ക് തരാം 25 ഉറുപ്പിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അതിൽ ഒറ്റ കാര്യമില്ല. മനസ്സിലായില്ലേ? മാക്സിമം നമ്മുടെ കന്നുകൾ ഒരു 45 ഉറുപ്പിൻ്റെ മുകളിലുള്ള കന്നുകളേ ഉള്ളൂ. ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്തിയിരിക്കുന്നത് പശുക്കളുടെ ഒരു കച്ചവട ഫാമിലാണ്. അതിനായി പാലക്കാടിലെ കേരള തമിഴ്നാട് ബോർഡറായ നടുപ്പൂണി എന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ 45,000 മുതൽ 70,000 താഴെയുള്ള നല്ല ഇനം പശുക്കൾ ഇവിടെ ലഭ്യമാണ്. ഈ ഫാമിലുള്ള പശുക്കളുടെയും അതിൻ്റെ വില നിലവാരത്തെക്കുറിച്ചുള്ളൊരു വീഡിയോയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ പശുക്കൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ഫാമിലുള്ള പശുക്കളെയും അതിൻ്റെ വില നിലവാരങ്ങളെക്കുറിച്ചും എല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഫാമിങ്ങിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് എച്ചപ്പാണ്. ഇത് കടിഞ്ഞൽ 2 പല്ല് കുട്ടിയാണ്. ഇപ്പോൾ നമ്മൾ പാലിന് അത്ര നിർബന്ധം പറയാൻ പറ്റില്ല. മാക്സിമം 2 നേരം കൂടെ ഒരു 14 ലിറ്റർ പാല് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിലാണ് പറഞ്ഞാൽ കൂട്ടി കിട്ടും. മനസ്സിലായില്ലേ? ഇത് കടിഞ്ഞൽ കുട്ടി. തീറ്റയ്ക്കോ നല്ലൊരു കാര്യത്തിനോ ഒരു കുഴപ്പമില്ല. ഞങ്ങളൊരു 70 ഉറുപ്പിക പറയുന്നുണ്ട്, അനുസരിച്ച് നമുക്ക് കൊടുക്കാം. ഒക്കെ നാട്ടുംപ്രസ പശുക്കളാണ്, അല്ലാതെ നമ്മൾ ലോങ് ഒന്നും പോയി വാങ്ങുന്നില്ല. നമ്മുടെ ചുറ്റുപാടത്തെ പശുക്കൾ യാതൊരു ദോഷമില്ലാത്ത കന്നുകളാണ്. ഇത് 3-ാം പേര്. ഇത് 2 നേരം കൂടെ 18 ലിറ്റർ പാലിന് ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കും. ഇത് റേറ്റ് 65 ഉറുപ്പിക പറയുന്നുണ്ട്. ഒരു 60 ഉറുപ്പിൻ്റെ അനുസരിച്ച് കിട്ടിയാൽ കൊടുക്കും. ഇത് അതേ തന്നെ എച്ചപ്പന്നെ. ഇത് 3-ാം പ്രസവം. ഇത് 2 നേരം കൂടെ 20 ലിറ്റർ പാല് കിട്ടും. ഇത് റേറ്റ് 70 ഉറുപ്പിക പറയുന്നുണ്ട്. അനുസരിച്ച് നമ്മൾക്ക് വന്നാൽ കൊടുക്കും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് കടിഞ്ഞൽ കുട്ടിയാണ്. 2 പല്ല് കുട്ടിയാണ്. അതായത് കടിഞ്ഞൽ ആദ്യത്തെ പേര് 2 പല്ല്. മനസ്സിലായി? ഇതിൻ്റെ കറവ നമ്മൾ പറയാൻ സാധിക്കില്ല. എന്താ പറയുക, ആദ്യത്തെ പ്രസവം എന്ന കാരണം നമ്മൾ അത്ര കിട്ടും ഇത്ര കിട്ടുമെന്ന് നമ്മൾ പറയാൻ പറ്റില്ല. അപ്പോഴും മാക്സിമം രാവിലെ ഒരു 7-ഉം ഉച്ചതിരിഞ്ഞ് ഒരു 5-ഉം 12 ലിറ്റർ പാലിന് പ്രതീക്ഷിച്ച് കൊടുക്കുക. ചിലപ്പോൾ അവരുടെ തീറ്റയിലും വെള്ളത്തിലും ചിലപ്പോൾ 1 ലിറ്റർ കൂടി വരാം, ചിലപ്പോൾ 1 ലിറ്റർ കുറഞ്ഞു വരാം. അത് നമ്മൾ പറയാൻ പറ്റില്ല. ഇത് റേറ്റ് വന്നിട്ട് 60 ഉറുപ്പിക പറയുന്നു. അവർ 55 ഉറുപ്പിക ഇട്ടേ കൊടുക്കും. അടുത്ത പ്രസവത്തിലൊക്കെ 2 നേരം കൂടെ ഒരു 20 ലിറ്റർ പാല് കിട്ടും. നല്ല ഇനത്തിൽപ്പെട്ട ജാതി കുട്ടിയാണ്. ഇത് 3-ാം പ്രസവം. ഇത് വന്നിട്ട് ജേഴ്സി. 3-ാം പ്രസവം 2 നേരം കൂടെ 16 ലിറ്റർ പാല് കിട്ടും. കൺഫേം കിട്ടും. അതിൽ കൂടുതലല്ലാതെ കുറയില്ല. മനസ്സിലായില്ലേ? ഈ പൈ വന്നിട്ട് ഞങ്ങൾ 60 ഉറുപ്പിക പറയണോ, ഒരു 57 ഉറുപ്പിക കിട്ടിയാൽ കൊടുക്കും. ഇത് കടിഞ്ഞൽ കുട്ടിയാണ്. പല്ല് മുറിച്ചിട്ടില്ല, പാൽപ്പല്ലിലാണ് പൈക്കുട്ടി ഇരിക്കുന്നത്. ആകെ 2 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. മനസ്സിലായി? സ്വഭാവങ്ങളോ കാര്യങ്ങളോ ഇതൊക്കെ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യുക. പെണ്ണുങ്ങളോ കുട്ടികളോ ആർക്ക് വേണമെങ്കിലും ഏത് വീട്ടിലേക്ക് വേണമെങ്കിലും കൊടുക്കുക. തീറ്റ കൂടിയൊന്നും യാതൊരു കുഴപ്പമില്ല. ഇതൊക്കെ ഗ്യാരണ്ടിയോടെ കൂടി കൊടുക്കുക. പിന്നെ നമ്മുടെ നാട്ടിലത്തെ കന്നുകളാണ് ഇതുകളൊക്കെ. റേറ്റ് ഇത് വന്നിട്ട് 50. ഇത് ബ്രീഡ് പറഞ്ഞ മറ്റേ ജേഴ്സിയാണ്. അതിൽ ക്രോസ്. ഇത് ഞങ്ങൾ 65 ഉറുപ്പിക പ്രതീക്ഷിക്കുന്നു. ഒരു 60 ഉറുപ്പിൻ്റെ അനുസരിച്ച് കിട്ടിയാൽ കൊടുക്കും. ഇത് കടിഞ്ഞലല്ല, നമ്മൾ അത്ര നിർബന്ധിച്ച് പറയാൻ പറ്റില്ല. ഇതിൻ്റെ അകിട് എങ്ങനെ വരുമെന്ന് ആരിനെ കൊണ്ട് പറയാൻ സാധിക്കില്ല. മാക്സിമം ഇത് ഒരു 10-20 ദിവസത്തെ സമയം പിടിക്കും. നല്ല സ്വഭാവമാണ്. ഇത് ആര് വേണമെങ്കിലും പിടിക്കുക, ചവിട്ട് കുത്ത് ഒന്നും ചെയ്യില്ല. ഇത് 4-ാമത്തെ പ്രസവമാണ്. പാലിന് നമ്മൾ 2 നേരം കൂടെ ഒരു 15 ലിറ്റർ പാലിന് ഇതിന് ഗ്യാരണ്ടി എടുക്കുന്നുണ്ട്. മനസ്സിലായില്ല? തീറ്റ കുടിക്കുന്ന യാതൊരു കുഴപ്പമില്ല. 15 ലിറ്റർ പാല്. സ്വഭാവങ്ങളും കാര്യങ്ങളും യാതൊരു ദോഷമില്ലാത്ത കന്ന്. സ്വഭാവത്തിൽ ഏത് കന്നുകൾ ചവിട്ടണ കുത്തുന്ന ഏത് കന്നുകളും നമ്മൾ അങ്ങനെ വാങ്ങിക്കില്ല. അങ്ങനെ വാങ്ങിച്ച് അതിൽ ചെയ്യാൻ മെനക്കിടുന്നില്ല. ഇതിന് മാക്സിമം നമ്മൾ ഒരു 55 ഉറുപ്പിക പറയുന്നുണ്ട്. ഒരു 50 ഉറുപ്പിനനുസരിച്ച് കിട്ടിയത് കൊടുക്കും. 15 ലിറ്റർ പാലിന് കൺഫേം. ഇത് 3-ാമത്തെ പ്രസവം. ഇതും ജേഴ്സി തന്നെ.
ഇത് മാക്സിമം ഞങ്ങൾ 57 ഉറുപ്പ്യ പറയണോ, 50 ഉറുപ്പ്യൻ്റെ അനുസരിച്ച് കിട്ടിയാൽ കൊടുക്കും. ഇത് 2 നേരം കൂടെ ഒരു 14 ലിറ്റർ പാല് കിട്ടും. ഇത് 4ാം പ്രസവമാണ്. ഇത് 4ാമത്തെ പ്രസവമാണ്. 2 നേരം കൂടെ ഒരു 14 ലിറ്റർ പാലിന് ഗ്യാരണ്ടി. റേറ്റ് വന്നിട്ട് 55 ഉറുപ്പ്യ പറയുന്നുള്ളൂ. ഒരു 50 ഉറുപ്പ്യൻ്റെ അനുസരിച്ച് കിട്ടിയാൽ കൊടുക്കുക. ഇത് പ്രസവിച്ചതാണ്. ഇത് 3ാം പേര്. ഇത് പശുക്കുട്ടി, നല്ല അടിപൊളി പശുക്കുട്ടി. രണ്ടും കൂടെ 55 ഉറുപ്പ്യ പറയുന്നുണ്ട്. ഒരു 47 ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കും. ഇത് മാക്സിമം രാവിലെ ഒരു 8 ഉച്ചരിഞ്ഞ് ഒരു 5 കിട്ടും. അതേ കിട്ടുള്ളൂ. കൂടുതൽ കിട്ടാൻ ഇതിൽ സാധ്യതയില്ല. പാല് നല്ല കൊഴുപ്പുണ്ടാവും. റേറ്റ് നല്ല റേറ്റ് കിട്ടും പാലിന്. ഇത് ബ്രീഡ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഇത് മറ്റേ എച്ചപ്പ് അല്ല, ജേഴ്സിയിലെ ക്രോസ്. പാലിന് നല്ല കൊഴുപ്പ് കിട്ടും. അതായത് സാധാരണ നമ്മുടെ എച്ചപ്പ് പാല് മാക്സിമം വെള്ളംമാരി ഉണ്ടാവും. ഇതിന് പാല് നല്ല കൊഴുപ്പുണ്ടാവും. റേറ്റ് മാക്സിമം മിൽമിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ 42 ഉറുപ്പ്യ 43 രൂപ റേറ്റ് കിട്ടും. ഇത് 2ാമത്തെ പ്രസവം. ഇത് 55 ഉറുപ്പ്യ പറയണോ, ഒരു 47 ഉറുപ്പ്യ കിട്ടിയാൽ ഇത് കൊടുക്കും. ഇത് 2ാമത്തെ പ്രസവമാണ്. പാല് വന്നിട്ട് രാവിലെ ഒരു 7 ഉച്ചരിഞ്ഞ് ഒരു 5 കിട്ടും. നാട്ടിൻപുറം അതായത് നമ്മുടെ നാട്ടിലെ കന്നുകൾ. ഇതിന് വെയിലോ മഴയോ കാറ്റോ അങ്ങനെയൊന്നുമില്ല, മനസ്സിലല്ല. പഞ്ഞോ മറ്റുള്ള സാധനങ്ങളൊന്നും തീറ്റ കൊടുക്കില്ല. നമ്മൾ സാധാരണ ബെല്ലറ്റ്, ഗോതമ്പിത്തവിട്, ഫീഡ് അതന്നെ കൊടുക്കുള്ളൂ, വേറെ ഒന്നും കൊടുക്കില്ല ഇതിൽ. ഇത് അരക്കറവ് പശുവാണ്. രാവിലെ ഒരു 5 ഉച്ചരിഞ്ഞ് ഒരു 2.5 കിട്ടും. 7.5 ലിറ്റർ പാല് കിട്ടും, മനസ്സിലായില്ലേ. 35 ഉറുപ്പ്യ റേറ്റ് പറയണോ, 30 ഉറുപ്പ്യ അനുസരിച്ച് കിട്ടിയാൽ കൊടുക്കും. ഈ മൂരിക്കുട്ടി വന്നിട്ട് നല്ല ചന്തമുള്ള മൂരിക്കുട്ടികളാണ്. ഇത് കാള റൈസ് ഉണ്ടല്ലോ, അതിന് പോണ മൂരിക്കുട്ടികളാണ്, മനസ്സിലായില്ലേ. ഇത് നമ്മൾ ആർക്കെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കും, കുഴപ്പമില്ല. അതിന് ചുളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല വൃത്തിക്ക് നോക്കിയിട്ട് വാങ്ങിച്ചു കൊടുക്കും. ഇതിന് മാക്സിമം വന്നിട്ട് ഒരു 1.5 വയസ്സ് അത്രേ ആയിട്ടുള്ളൂ. അത്രേ ആയിട്ടുള്ളൂ. നമ്മുടെ തീറ്റയും കുടിക്കും. നാടൻ കന്നുകൾ നല്ല സ്വഭാവത്തോടു കൂടി ഉണ്ടാവും. ഇതിൻ്റെ നാടൻ പശുക്കൾ വാങ്ങൽ നമ്മുടെ അടുത്തില്ല, പുറത്ത് പോയിട്ട് വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാം, അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇതിന് മാക്സിമം വന്നിട്ട് ഒരു 25 ഉറുപ്പ്യൻ്റെ ഉള്ളിൽ വരും. നമസ്കാരം. പാലക്കാട് ജില്ലയിലെ നടുപ്പൂണി എന്ന് പറയുന്ന സ്ഥലത്തിൽ ആണ് നമ്മുടെ ഫാം. 𝙛𝙧𝙢 ഫ്രണ്ടിൽ. പേര് ശിവരാജ്, അനീഷ്. 2 പേരും പാർട്ട്ണർമാരാണ്. നമുക്ക് പശു വാങ്ങും, ഇങ്ങനെ നാട്ടും പുറത്ത് ചുറ്റി വാങ്ങിക്കുക. നമുക്ക് വല്ലതും ഒരു പശുവിന് ഒരു 1500-2000 രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ നമ്മളത് കൊടുക്കും, അത്ര തന്നെ. എല്ലാ ദിവസങ്ങളും 10-25 പശുക്കളുണ്ടാവും. അങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എപ്പോൾ നിങ്ങൾക്ക് വന്നാലും പശുക്കൾ ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാ വേണ്ടത് നോക്കി കൊണ്ടുപോവുക, കുഴപ്പമൊന്നുമില്ല. ധൈര്യമായിട്ട് ഞങ്ങളെ വിശ്വസിച്ച് അവർ വരികയും ചെയ്യാം. അത് സാധാരണക്കാർക്കുള്ള പശുക്കൾ ഒരു 35 ഉറുപ്പ്യം തൊട്ട് ഒരു 40 ഉറുപ്പ്യൻ്റെ ഉള്ളിലേക്കുള്ള പശുക്കളും ഉണ്ട്. സാധാരണക്കാർക്ക് ധാരാളമായിട്ട് വളർത്താനുള്ള പശുക്കളും നമ്മൾ കൊടുക്കാതൊന്നും കുഴപ്പമില്ല. സാധാരണ ജേഴ്സി പശുക്കളുടെ കുട്ടികളിലൊക്കെ പാല് മര്യാദയ്ക്ക് നല്ല കൊഴുപ്പുള്ള പാല് കിട്ടും. സാധാരണക്കാർക്ക്, അതായത് നമ്മളെ ചെറുകിടക്കാർക്ക്, ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ പശുക്കൾ, നമ്മുടെ ലോക്കൽ നാടൻ പശുക്കൾ. ജേഴ്സിയിൽ മാക്സിമം രാവിലെ നേരാവണ്ണം നോക്കുകയാണെങ്കിൽ രാവിലെ ഒരു 9 ലിറ്റർ പാലൊക്കെ കിട്ടുന്ന പശുക്കളുണ്ട്. ഒരു ദിവസം 2 നേരം കൂടിയിട്ട് ഒരു 16 ലിറ്റർ പാല് കിട്ടും. കടിഞ്ഞൽ പേറാക്കാണെന്ന് പറഞ്ഞാൽ ഒരു മാക്സിമം ഒരു 65 ഉറുപ്പ്യ കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു 3 പേര് ഒക്കെ ആയിക്കഴിഞ്ഞ് പറഞ്ഞാൽ ഒരു 50 ഉറുപ്പ്യൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ടതായിട്ട് വരും. പാലിന് ഗ്യാരണ്ടി കടിഞ്ഞലിന് ഞങ്ങൾ കൊടുക്കാറില്ല. ഫസ്റ്റിൽ പ്രസവത്തിന് നമ്മൾ അതിൻ്റെ ഗ്യാരണ്ടി നമ്മൾ പറയാൻ പറ്റില്ല. 2ാമത്തെ പ്രസവത്തിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. മാക്സിമം നമ്മൾ ഒരു 20 ലിറ്റർ പാലിന് ഗ്യാരണ്ടി കൊടുക്കും. അതിൻ്റെ മുകളിൽ നമ്മുടെ കയ്യിൽ വെറുതെ വായു കൊണ്ട് പറഞ്ഞാൽ പോരാ, അത് കറക്കണം. മാക്സിമം 20 ലിറ്റർ കറക്കണ പശുവിന് 7 ഉറുപ്പ്യ വില പറയും. ഒരു 65 ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കും. ഫുൾ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും. അവർക്ക് സംശയം ഉണ്ടെങ്കിൽ വന്ന് കറന്ന് നോക്കി കൊണ്ടുപോകാം. ഒരുപാട് പേര് പറ്റിക്കുന്നുണ്ട്. കാരണം
രാവിലെ കറക്കാതെ ഒരു നേരം കറന്നിട്ട് ആ വീട്ടിലെ പാല് നിർത്തി 20 ലിറ്റർ കറന്ന് കാണിച്ചു കൊടുക്കണം അങ്ങനെയുള്ള അങ്ങനെ ഞങ്ങളിവിടെ അങ്ങനെ ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ചീമ്പൻ പാല് കറക്കണതേ വീഡിയോയിൽ ഇടുകയാണ്. ആദ്യത്തെ പാല് നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് നമ്മൾ ആദ്യം വീഡിയോയിലേക്ക് ഇടുകയാണ്. ഇത് എത്ര ലിറ്റർ പാല് കറക്കുന്നുണ്ട്. അവർക്ക് സംശയം ഉണ്ടെങ്കിൽ അവർ വന്ന് കറന്നോട്ടെ, ഒരു കുഴപ്പമില്ല. കാണിച്ചു കൊടുക്കാറുണ്ട്. ദൂരങ്ങൾക്കുള്ളവർക്ക് വാട്സാപ്പിൽ ഇഷ്ടംപോലെ കന്ന് കാണിച്ചു കൊടുക്കാറുണ്ട്. ഡെലിവറി 2 വണ്ടിയുണ്ട്. ഡെലിവറിയൊക്കെ കൃത്യമായി അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൃത്യമായിട്ട് ഇറക്കി കൈകൾ കൊടുക്കും. കിലോമീറ്ററിന് മാക്സിമം 35 റുപ്യ വെച്ച് വാങ്ങുന്നുണ്ട്. താഴെ പറഞ്ഞിട്ട് മുകളിൽ ചോദിക്കാൻ നമുക്ക് പറ്റില്ല. 35 രൂപ കിലോമീറ്ററിന് വാങ്ങിക്കുന്നത്, അപ്പ് ആൻഡ് ഡൗണ്. വീട്ടിൽ വന്ന് ഷേപ്പായിട്ട് വണ്ടിയിൽ മാറ്റ് കാര്യങ്ങൾ കണക്ക് പശു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബോഡി കെട്ടി വെച്ച് നിർത്തിയിരിക്കുകയാണ്. എല്ലാ ഫാമിലും പച്ചവെള്ളം കൊടുക്കുക, ഞങ്ങളത് ചെയ്യില്ല. എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് പശു പോകുന്നവർക്ക് ചുടുവെള്ളമാണ് കാച്ചിട്ട് കൊടുക്കുക. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നവർക്ക് നമ്മുടെയാണ് മുതൽ. അല്ലാതെ നമ്മളിപ്പോൾ ഒരാൾക്ക് പ്രസവിച്ചു പച്ചവെള്ളം കൊടുത്തു അങ്ങനെയുള്ള പരിപാടിയില്ല. പച്ചവെള്ളം ചൂടാക്കിയിട്ട് കൊടുക്കും. ചവിട്ടുക കുത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാല് മാറ്റുന്ന പശുക്കളെ നമ്മൾ കാല് മാറ്റും. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോവുക. ഇപ്പോൾ നമ്മൾ വാങ്ങും, വാങ്ങുന്നതെന്നൊന്നും പറയില്ല, വാങ്ങിക്കും. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകുക. അവർ കറന്ന് കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകുക, അല്ലെങ്കിൽ വേണ്ട. അത്ര നിർബന്ധമൊന്നുമില്ല, അത് തന്നെ കൊണ്ടുപോകണം അന്ന് നമ്മളങ്ങനെ പറ്റിക്കുക ആ വക പരിപാടിയൊന്നുമില്ല. ചിലപ്പോൾ കടിഞ്ഞൽ കുട്ടികളൊക്കെ ചിലപ്പോൾ കാല് അങ്ങോട്ട് മാറ്റിയൊക്കെ വയ്ക്കും. അതുകളൊന്നും ചവിട്ടില്ല. ഇപ്പോൾ ഞാൻ കടിഞ്ഞൽ കാണിച്ചു തന്നില്ലേ, അതേമാതിരിയാണ്. അതൊന്നും അങ്ങനെയുള്ള കന്നുകൾ മാക്സിമം കൊടുക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയും, ഇത് കാല് മാറ്റും നോക്കിക്കോളാൻ, എന്തുണ്ടെങ്കിലും പറയും. തീറ്റിൻ്റെ കാര്യത്തിൽ പിന്നെ യാതൊരു സംശയമില്ല. ഞങ്ങളിതാ കൊടുക്കുക. അവർ ആർക്ക് വേണമെങ്കിലും ഇതാ ഫ്രണ്ടിൽ അടുക്കി വെച്ചിട്ടുണ്ട്, അവർ വന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. എല്ലാം തിന്നണ കന്നുകൾ. അതായത് സാധാരണ വയ്ക്കോ പുല്ല് ഉള്ള സാധനങ്ങൾ തിന്നണത് തന്നെ. പിന്നെ അല്ലാതെ നമ്മൾ കണ്ടമാനം കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. മര്യാദയ്ക്കുള്ള തീറ്റ അത്ര തന്നെ. പിന്നെ ചെനപ്പൈകൾ കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ 4 മുലയ്ക്ക് തീർച്ചയായിട്ടുള്ള ഗ്യാരണ്ടി. അതിനെന്ത് പറ്റിയാലും നമ്മളതിന് ഉത്തരവാദിയാണ്. അസുഖമുള്ള പശുക്കളെ നമ്മൾ വാങ്ങില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കന്നുകൾ ഇവിടെ 10-25 എണ്ണം ഉള്ള കാരണം ഒരു അസുഖമുള്ള പശുക്കൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മുതൽ മുഴുവൻ പോകും. ഒരെണ്ണമല്ല പോണത്. അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് അസുഖം മറ്റുള്ളതിനെ ബാധിക്കുകയും. അപ്പോൾ നമ്മളത് വാങ്ങില്ല, അത് ഞങ്ങൾ കൊണ്ടുവരില്ല. നമ്മുടെ നാട്ടും പുറത്ത് 1 പ്രാവശ്യം എന്ന് പറയുന്നത് 2 പ്രാവശ്യം പോയി നോക്കി പിടിച്ചിട്ടേ വാങ്ങുള്ളൂ. ഞങ്ങൾ വാങ്ങുന്നവിടെ നിന്നും പ്രസവിച്ച പശു ഇപ്പോൾ നാട്ടിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി രാവിലത്തെ കറവ കണ്ടിട്ടേ കയറ്റിക്കൊണ്ട് വരുള്ളൂ. അല്ലാതെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് കറക്കുക പരിപാടിയില്ല. നമ്മളിപ്പോൾ അഡ്വാൻസ് കൊടുത്ത് പോയി നോക്കിയിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇഷ്ടപ്പെട്ടാൽ കയറ്റിക്കൊണ്ട് വരും. നമ്മളിപ്പോൾ അവർക്കൊരു പശു വേണമെന്ന് വെച്ചോളേ, സ്വന്തം കൈക്ക് ഒരു പശു വേണം, അവരുടെ കൂടെ ഒരു പശു നമ്മൾ മാറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കും. അതൊന്നും കുഴപ്പമില്ല. അരക്കറവ പശു നമുക്ക് വേണ്ടി തന്നിട്ട് ഇളംകുട്ടി പശു നമ്മൾ അങ്ങോട്ട് കൊടുക്കും. അതിൻ്റെ വില നമ്മൾക്ക് എന്താ മര്യാദയ്ക്കുള്ള വില. അവർക്ക് നഷ്ടം വരാൻ പാടില്ല, നമുക്ക് നഷ്ടം വരാൻ പാടില്ല. ആ രീതിക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. 2 നമ്പറുണ്ട്, പാർട്ട്ണറുടെ നമ്പറുണ്ട്, എൻ്റെ നമ്പറുണ്ട്. ഏത് നമ്പർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഏത് സമയം വേണമെങ്കിലും വന്ന് നോക്കാം. ഇവിടെ പണിക്കാരുണ്ട്, വന്ന് നോക്കിയിട്ട് കൊണ്ടുപോകാം. ഡെലിവറി അവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. അത് നമ്മൾ ചെയ്തു കൊടുക്കും. അതൊക്കെ സേഫ്റ്റി ആയിട്ടുള്ള വണ്ടിയാണ്. കൊണ്ടുപോയിട്ട് ഒറ്റമാരി കൊണ്ടുപോയി ഇറക്കി കൊടുക്കും. എവിടെയാണെങ്കിലും 3 പശുവാണെന്ന് പറഞ്ഞാൽ ദോസ്തിൽ കൊണ്ടുപോകും. 2 പശുവാണെന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടിയിൽ കൊണ്ടുപോകും. മാക്സിമം ഇവിടെ സ്റ്റാർട്ടിങ് വന്നിട്ട് ഒരു 45 ഉറുപ്പിൻ്റെ മുകളിൽ എന്താ പറയുക, നമ്മൾ അവർ ആൾക്കാരെ ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഞാൻ 30 രൂപയ്ക്ക് തരാം, 25 ഉറുപ്പിക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അതിൽ ഒറ്റ കാര്യമില്ല. മനസ്സിലായില്ലേ? മാക്സിമം നമ്മുടെ കന്നുകൾ ഒരു 45 ഉറുപ്പിൻ്റെ മുകളിലുള്ള കന്നുകളേ ഉള്ളൂ, താഴെയുള്ളതില്ല. പിന്നെ ഒരുപാട് 1 ലക്ഷം ഉറുപ്പ്യ അങ്ങനെയുള്ളത് ഞങ്ങൾ വാങ്ങില്ല. അത് നമ്മളെ കൊണ്ട് സാധിക്കില്ല. എന്താ പറയുക, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണക്കാർക്ക് അത് പറ്റില്ല. നമ്മുടെ ഒരു 45 ഉറുപ്പ്യ തൊട്ട് മാക്സിമം ഒരു 70 ഉറുപ്പ്യ വരയ്ക്കുള്ള കന്നുകൾ. മാക്സിമം 45 ഉറുപ്പ്യ എന്ന് പറയുന്നത് മാക്സിമം ഒരു 2ാമത്തെ പ്രസവമായിരിക്കും. മാക്സിമം രാവിലെ ഒരു 8ഉം ഉച്ചയിരിഞ്ഞ് ഒരു 6ഉം കൺഫേം കൊടുക്കുക. ചെറുതായിട്ട് ആദ്യം അവർക്ക് പശുക്കളെ പറ്റി അറിഞ്ഞിട്ടില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് തുടങ്ങുക. അതായത് ഒരു പശു വാങ്ങിയിട്ട് അതിൻ്റെ രീതി എന്താണ് എന്ന് നോക്കിയിട്ട് ചെയ്താൽ തന്നെ ലാഭം കിട്ടുള്ളൂ. അല്ലാതെ എടുത്താൽ ഒരു 4-5 എണ്ണം വാങ്ങി അത് ശരിയായി വരില്ല എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ലാഭം അങ്ങനെ പറയാൻ പറ്റില്ല. പശു വളർത്തപ്പോൾ നമ്മുടെ വീട്ടിൽ ഞങ്ങൾ പശു വളർത്തുന്നുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്. മനസ്സിലായില്ല? അപ്പോൾ നമ്മളിവിടെ കച്ചവടം ചെയ്യണത് ശരിയാണ്. എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയാണ് നോക്കുന്നത്. പശു 2 എണ്ണം ഉണ്ട്. അതിന് പിന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് ലാഭമാണ്.
ഒരു നഷ്ടം വരില്ല. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റു കർഷകരിലേക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫാമിൽ നേരിട്ട് വന്നിട്ട് പശുക്കളുടെ ഗുണനിലവാരവും അതുപോലെ തന്നെ ആരോഗ്യം കണ്ട് മനസ്സിലാക്കി നേരിട്ട് വന്നെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏത് വീഡിയോ കണ്ടിട്ടാണെങ്കിലും വാട്സാപ്പിലൂടെ പശുക്കളുടെ വീഡിയോ കണ്ടിട്ട് എടുക്കാതെ ഫാമിൽ പോയിട്ട് ആ പശുക്കളുടെ ഗുണനിലവാരവും അതുപോലെ തന്നെ പാലിൻ്റെ അളവും ആരോഗ്യവും എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഫാമിൽ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറുപശുക്കൾ ഈ ഫാമിൽ ലഭ്യമാണ്. നേരിട്ട് വന്നിട്ട് പശുക്കളുടെ ആരോഗ്യവും അതുപോലെ തന്നെ പാലിൻ്റെ അളവും മനസ്സിലാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഫാമിംഗ് വീഡിയോകൾ കാണുവാനായിട്ട് തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കർഷകരിലേക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവർ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഫാമിങ്ങും നമ്മളുടെ വീഡിയോയിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.